ECA ഓണാഘോഷ വേളയിൽ ഇന്ന് 2ാം ദിനമാണ്. അതിൽ മെമ്പേഴ്സിൻ്റേതായ ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ ഇവിടെ നമ്മൾ കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കുറേ നല്ല കലാകാരന്മാർ ഉണ്ട്. അവരുടെ ചെറിയൊരു സാന്നിധ്യം ഇവിടെ അറിയിക്കുകയാണ്. ഈ ഓണാഘോഷ വേളയിൽ നമ്മൾ ഓണരാഗം എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൽ പറയുന്നത്. എങ്കിലും ഓണാഘോഷ ഗാനങ്ങൾ ആണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എല്ലാവരും ഒന്നിച്ചു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ നല്ലൊരു ഒരു സംഗീത ദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. അതിനായി നിങ്ങൾക്കേവർക്കും അറിയാവുന്ന ഏറ്റവും ഹൃദയത്തിൽ സ്നേഹിക്കുന്ന, നമ്മൾ അങ്ങോട്ടും സ്നേഹിക്കുന്ന, നമ്മളെയും സ്നേഹിക്കുന്ന ഇവിടെ ഒരു മഹത് വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, ശ്രീദേവി ചേച്ചിയാണ്. ഇന്നൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ശ്രീദേവി ചേച്ചി നമുക്ക് അറിയാവുന്നത് ഒരു ഡാൻസ്, നടനം, അല്ലെങ്കിൽ നൃത്തം, അല്ലെങ്കിൽ ഒരു അഭിനേത്രി, സിനിമയിലും എല്ലാ രംഗത്തും, എല്ലാ കലാരംഗത്തും മുമ്പിൽ പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്രീദേവി ചേച്ചി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്ലീസ് കം. പക്ഷെ അതിനു മുമ്പ് പറയുന്ന ഇന്നൊരു പ്രത്യേകതയുണ്ട്. സാധാരണ ശ്രീദേവി ചേച്ചി നമുക്ക് വേണ്ടി ഡാൻസും കാര്യങ്ങളും എല്ലാം ഈ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നൊരു പ്രത്യേകത, ഇന്ന് അവതാരികയായിട്ടാണ് വരുന്നത്. എല്ലാവരും ഒന്ന് ഒരു കൈയടിച്ച്. ശ്രീദേവി ചേച്ചി നമുക്ക് വേണ്ടി ഇന്നൊരു അവതാരികയാണ്. അപ്പം ഈ അവതാരിക നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ചേച്ചി ഇപ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ചേച്ചിക്ക് പ്രത്യേകം ഞാനൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല ചേച്ചി. അപ്പോൾ ചേച്ചി പ്ലീസ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓണോത്സവ ഗാനങ്ങൾ എന്നാണ് ഇതിൻ്റെ ടൈറ്റിൽ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ECA ഓണത്തിലെ ഗാനോത്സവത്തിലേക്ക് ഹൃദയംഗമമായി സ്വാഗതം. ECAയുടെ പ്രഗത്ഭരായ ഗായികന്മാരുടെ ആലാപനം നിങ്ങൾക്ക് ഒരു ഓണവിരുന്ന് നൽകുകയാണ്. ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് മറ്റാരുമല്ല, സുനിൽ കുലമാക്കൽ. അദ്ദേഹമാണ് ഇന്നത്തെ ഇവിടുത്തെ മാസ്റ്റർ. ആദ്യം തന്നെ നമ്മൾ ഒരു സംഘഗാനത്തോടു കൂടി ഇന്നത്തെ പരിപാടി ആരംഭിക്കാം. എവിടുന്നാണ്, എങ്ങനെയാണ് ഈ സംഘഗാനം തുടങ്ങുന്നത്, എവിടെ വെച്ചാണ്? നീലവാനത്തിൻ്റെ കീഴിലാണ് ഇന്നത്തെ ആദ്യത്തെ സംഘഗാനം തുടങ്ങുന്നത്. ചാലകം തുറന്നിടുക, മലയാളമാം ദൃശ്യചാരുതേ. നീലവാനിന്നു കീഴിലായലയാഴിതൻ തീരഭൂവിലാൽ ജാലകം തുറന്നിടുക, മലയാളമാം ദൃശ്യചാരുതേ, മലയാളമാം ദൃശ്യചാരുതേ, മലയാളമാം ദൃശ്യചാരുതേ. മലയാളം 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 മലയാളം. ചക്രവാളങ്ങൾക്കപ്പുറത്തെഴും ചിത്രവർണ്ണങ്ങളാകവേ,
സുസ്വരങ്ങളെ, ആയിരം സുസ്വരങ്ങളെ. നീലവാനിന്നു കീഴിലാ മലയാളിതൻ തീരഭൂവിലാ ജാലകം തുറന്നിടുക മലയാളമാ ദൃശ്യചാരുതേ, മലയാളമാ ദൃശ്യചാരുതേ. ജാലകം തുറന്നിടുക മലയാളമാ ദൃശ്യചാരുതേ, മലയാളമാ ദൃശ്യചാരുതേ. മലയാളം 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 മലയാളം. നല്ലൊരു കയ്യടി കൊടുക്കണം, എന്നാലേ ഇത് വീണ്ടും എനർജി കിട്ടുള്ളൂ. അടുത്തതായി അത്തം 10 തിരുവോണം. കിന്നാരം പാടിക്കൊണ്ട് അത്തപ്പൂവ് നുള്ളിക്കൊണ്ട് കാറ്റിനോട് കുന്നിൻ്റെ ചെരുവിൽ നിന്നും ഓടി വരാൻ പറയുകയാണ് ഈ ഗായകർ. ഇതും ഒരു സംഘഗാനത്തിലൂടെ കാറ്റിനെയും ഓണത്തിനെയും അത്തപ്പൂവിനെയും എല്ലാം വരവേൽക്കുന്നു. ഒന്നാനം കുന്നിലോടി
അടുത്തതായി ഒരു യുഗ്മഗാനമാണ്, ഡുവേറ്റ് സോങ്. കാറ്റ് കൊണ്ടുവന്ന അത്തപ്പൂവുമായി പൊന്നോണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ എന്ന് വിളിച്ചു ഓതുകയാണ് ഇവർ. ആരെന്നോ? നമ്മുടെ ECA ഗായകരായ രതി മോൾ ആൻഡ് മഹേഷ് നായർ. ഒരു കയ്യടി കൂടി കൊടുത്താൽ വളരെ ഉപകാരമായി. സുനിലേ, ഹലോ ചെക്ക്. ഹലോ ഹലോ വന്നല്ലോ പൊന്നോണം കുന്നല നാട്ടിൻ പൂക്കാലം പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ ചിറകാട്ടിക്കൊണ്ടേ നീ വായോ എങ്ങും കുടമാറ്റം കണ്ടേ നീ വായോ വന്നല്ലോ പൊന്നോണം കുന്നല നാട്ടിൻ പൂക്കാലം പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ ചിറകാട്ടിക്കൊണ്ടേ നീ വായോ എങ്ങും കുടമാറ്റം കണ്ടേ നീ വായോ കുഞ്ഞോടും കൂട്ടരുമായി ഇടത്തോടിൻ കൈവഴിയിൽ പുലർകാലെ തുടിച്ചു കുളിച്ചു കളിച്ചു തിരിച്ചു രസിച്ചു നീങ്ങുന്നേ കാവാലം ചുണ്ടനിതാ മതപ്പാടിൻ ലക്ഷണമായി തെളിനീരിൽ ഇടഞ്ഞു തിടഞ്ഞു പകച്ചു മതിച്ചു കുതിച്ചു പായുന്നേ ഈ നാടാകെ തിരുവോണം പോകുന്നേ മലയാളം പൊൻപേരേറി മാവേലി തമ്പ്രാനും വന്നേ വന്നല്ലോ പൊന്നോണം കുന്നല നാട്ടിൻ പൂക്കാലം പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ ചിറകാട്ടിക്കൊണ്ടേ നീ വായോ കുടമാറ്റം കണ്ടേ നീ വായോ ചെന്താഴും പൂവുകളും കുഴമ്പൊട്ടും തുമ്പകളും മണിമുറ്റം തളിച്ചു നനച്ചു കളങ്ങൾ വരച്ചു നിരന്നു പാടുന്നേ പന്താടും പൂമകളും അണിഞ്ഞെത്തും മംഗകളും പലകാലം തുടച്ചു മിനുക്കിയെടുത്ത വിളക്കു കൊളുത്തിയാടുന്നേ ഈ പേരാറും പെരിയാറും പേരൂരീടും കുളിർകാറ്റും ഈ മാലോകരും നന്നായി നാടാനിച്ചും വന്നല്ലോ പൊന്നോണം കുന്നല നാട്ടിൻ പൂക്കാലം പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ ചിറകാട്ടിക്കൊണ്ടേ നീ വായോ കുടമാറ്റം കണ്ടേ നീ വായോ വന്നല്ലോ പൊന്നോണം കുന്നല നാട്ടിൻ പൂക്കാലം പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ
ചിറകാട്ടിക്കൊണ്ടേ നീ വായോ കുടമാറ്റം കണ്ടേ നീ വായോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ? എന്നാൽ അടുത്തതായിട്ടൊരു ചോദ്യം. നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ 3D മൂവി ഏതാണ്? ആർക്കെങ്കിലും അറിയോ? സമ്മാനം കിട്ടും. കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തനെ പേടിയുള്ളവരാരെങ്കിലും ഉണ്ടോ ഇവിടെ? പേടിക്കണ്ട, അത് നമ്മുടെ സ്വന്തം ചങ്ക് ഫ്രണ്ടാണ്. ഇപ്പോൾ കുട്ടിച്ചാത്തന് ആ സിനിമയിലെ ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി എന്നുള്ള പാട്ട് നമ്മുടെ ഈസിയത്തെ യുവതികളായ മീരയും പ്രീതയും ചേർന്ന് ആലപിക്കുന്നു. ഒരു നല്ല കയ്യടി വനിതകളാണ്. പീലിക്കൂട നിവർത്തി ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി വഴിവാ ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി തട്ടിലും തച്ചിലും കെട്ടിപ്പിടിച്ചു പാടാം തുടി താളം
പിലിക്കുട നിവർത്തി ആലിപ്പഴം പെരുക്കാൻ പിലിക്കുട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലനരിക്കുരുവി മണിവാ ആലിപ്പഴം പെരുക്കാൻ പിലിക്കുട നിവർത്തി വാ. ഇപ്പോൾ ഇവിടെയെല്ലാം പാട്ടിൻ്റെ ഒരു സുഗന്ധം എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? ഓണക്കാലത്ത് എന്തിൻ്റെ സുഗന്ധമാണ് കൂടുതലുണ്ടാവുക? ഈസിയുടെ സദ്യയുടെ സുഗന്ധം കൂടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും ഇല്ലേ? സദ്യയുടെ പായസത്തിൻ്റെ മാത്രമാണ് രാധയ്ക്ക് അല്ല. അപ്പോൾ അടുത്തതായി നമ്മുടെ ഈസിയുടെ ആസ്ഥാന ഗായികയായ റാണി ജോസ്, ഒരു കയ്യടി കൊടുക്കൂ. കുറേ വർഷമായി നമ്മൾ റാണി ജോസിൻ്റെ സ്വരമാധുര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ പ്രിയങ്കരനും നമ്മുടെ മാസ്റ്ററുമായ സുനിൽ, ഇല്ല ഞാനത് പറഞ്ഞിട്ടില്ല. സുനിലിനെ പറ്റി ഞാൻ കുളമാക്കൽ എന്നല്ല പറഞ്ഞത്, കുളമാക്കൽ എന്നാണ് പറഞ്ഞത്. ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല. ഞാൻ ഊണ് കഴിക്കാത്തതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഊണ് കഴിച്ചാൽ മാത്രമേ പ്രശ്നം വരുള്ളൂ. ഞാൻ ശരിയായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവിടെ കാറ്റിനു സുഗന്ധം രണ്ടുപേരും ചേർന്ന് ആലപിക്കുന്നു. ഓൾ ദി ബെസ്റ്റ്. ഹലോ ഹലോ ഇവിടെ കാറ്റിനു സുഗന്ധം, ഇതിലെ പോയത് വസന്തം. വസന്തത്തിൻ കളിത്തേറിയിരുന്നതാര്? വാസര സ്വപ്നത്തിൻ തോഴിമാര്. ഇവിടെ കാറ്റിനു സുഗന്ധം, ഇതിലെ പോയത് വസന്തം. വസന്തത്തിൻ കളിത്തേറിയിരുന്നതാര്? വാസര സ്വപ്നത്തിൻ തോഴിമാര്. ഇവിടെ കാറ്റിനു സുഗന്ധം. ഋതുകന്യകേ നീ മറ്റൊരു പൂക്കാലം. അവയിൽ വൈഡൂര്യമണികൾ, താരക ദീപിലെ കിന്നരന്മാർ. ഹൃദയേശ്വരി നീ മറ്റൊരു വൈഡൂര്യം.
അതിൽ ഞാൻ നിൻ കൃഷ്ണമണികൾ. നിറമുള്ള യുവത്വത്തിനെന്തഴക്, നിന്റെ വികാരത്തിൻ നൂറഴക്. ഹൃദയം പൂത്തത് മിഴികൾ. ചിരിക്കും ചെണ്ടുമല്ലിക്കും ചിറകുള്ള നൊമ്പരങ്ങൾക്കും തിളങ്ങുന്ന കണ്ണുകൾ നൽകാൻ വാവാ വിശ്വശില്പി. ചിരിക്കും ചെണ്ടുമല്ലിക്കും ചിറകുള്ള നൊമ്പരങ്ങൾക്കും തിളങ്ങുന്ന കണ്ണുകൾ നൽകാൻ വാവാ വിശ്വശില്പി. ഇവിടെ കാറ്റിനു സുഗന്ധം, ഇവിടെ കാറ്റിനു സുഗന്ധം. ഇതിലെ പോയത് വസന്തം. വസന്തത്തിൻ കളിത്തേരിലിരുന്നതാര്, വാസര സ്വപ്നത്തിൻ തോഴിമാര്. ഇവിടെ കാറ്റിനു സുഗന്ധം. താങ്ക് യു. ഒരു നല്ല കയ്യടി പ്രത്യേകിച്ച് കൊടുക്കണമെന്ന് ഞാൻ പറയണത് എന്താ വെച്ചാൽ, വളരെ അഭിനയിച്ചുകൊണ്ടാണ് സുനിൽ മാസ്റ്റർ ഇപ്പോൾ ഇവിടെ പാടിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണും, ഓരോരോ ലൈൻ വരുമ്പോഴും അദ്ദേഹം അവിടെ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചു. അടുത്തതായിട്ട് തെക്കൻ പൂങ്കാറ്റിനോട് എന്തോ ഒരു കാര്യം ചൊല്ലാമോ എന്ന് ഗാനത്തിലൂടെ ചോദിച്ചുകൊണ്ട് ശബ്ദഗാംഭീര്യം കൊണ്ട് പലതവണ ഈസിയെ സദസ്സിനെ പുളകം കൊള്ളിച്ച നമ്മുടെ ഗിരീഷ്, മധുര ശബ്ദമുള്ള സൂസനും ചേർന്ന് ആലപിക്കുന്ന ഗാനമാണ് ശ്യാമ എന്ന ചിത്രത്തിലെ ഈ മനോഹര ഗാനം. തെക്കൻ പൂങ്കാറ്റിനോട് പറഞ്ഞാലും കിഴക്കൻ പൂങ്കാറ്റിനും വന്നുകൊണ്ടിരിക്കാം. കിഴക്കൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈസ്റ്റ് കൾച്ചറൽ അസോസിയേഷൻ, അവിടുത്തെ കാറ്റും കൂടി ചേർന്ന് ഈ ഗാനം ആലപിക്കുന്നു ഗിരീഷ് ആൻഡ് സൂസൻ. പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട്, ഈ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ. പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, കള്ളക്കണ്ണുള്ള എൻ കാമുകനോട്, ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ. മുക്കുറ്റി ചാന്തിനാൽ കുറി വരച്ച് നിൽക്കുന്ന കല്യാണ പെണ്ണല്ലേ നീ. നിൻ പ്രേമ സംഗീത സായങ്ങളിൽ പാടുന്നു ഞാനിന്നു ഗമപ. പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ.
കസ്തൂരി മഞ്ഞളുമായി വന്നു നീരാടും ഈ ലോക സുന്ദരി നീ. കസ്തൂരി മഞ്ഞളുമായി വന്നു നീരാടും നേരത്ത് വന്നവനേ. കാറ്റത്തു ചേലത്തുമ്പൊന്നാടിയോ കാറ്റിന്റെ കള്ളക്കണ്ണൊന്നോതിയോ. നാണിച്ചു നീ പാടി ഗമപ ഗമപ. പൂങ്കാറ്റെ പോയി ചൊല്ലാമോ തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് ഈ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ. പൂങ്കാറ്റെ പോയി ചൊല്ലാമോ തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ. താങ്ക് യു. നല്ലൊരു കയ്യടി, വലിയൊരു കയ്യടി പ്ലീസ്. സമയം വളരെ ചുരുക്കമാണ് ഇവിടെ, അതുകൊണ്ട് ഒരു പുതുപുത്തൻ പടത്തിലത്തെ ഒരു നല്ല ഗാനവുമായി നമ്മുടെ മുമ്പിൽ എത്തുന്നു ശാന്ത വേണുഗോപാലൻ ആൻഡ് മിസ്റ്റർ വേണുഗോപാൽ. ECA ദമ്പതിമാരായ ഇവർ ജേക്കബിൻ്റെ സ്വർഗരാജ്യം എന്ന സിനിമയിലെ ഷാൻ റഹ്മാൻ ഈണം നൽകിയ ആവണി രാവിൻ്റെ തിരുവാവണിരാവ് ആവണിരാവിൻ്റെ അനുഭൂതി പകർന്നുകൊണ്ട് ഈ ദമ്പതികൾ നമ്മുടെ മുമ്പിലെത്തുന്നു. എനിക്കറിയില്ല സ്റ്റേജ് വേറെ മാനേജ് ചെയ്യണം. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. കുറുമ്പിൻ്റെ കുളിരുള്ള സമ്മാനം പൂപ്പൂട നിറയ്ക്കും പുലർമഞ്ഞിൻ കടവത്തെ പുന്നാര കാറ്റിൻ്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിൻ്റെ സന്തോഷം. പൂങ്കോടിക്കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിനവോരമുണരുന്നു സംഗീതം. സംഗീതം
തിരുവാവണിരാവ് മനസാകലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായാൽ തന്നെ തിരുവാവണിരാവ് മനസാകലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. Thank you. നല്ല കയ്യടി, നല്ല കയ്യടി. അദ്വൈതം, ദ്വൈതമല്ലാത്തത് അദ്വൈതം എന്ന സിനിമയിലെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട, എനിക്ക് പ്രത്യേകിച്ചും പ്രിയപ്പെട്ട അമ്പലപ്പുഴി ഉണ്ണിക്കണ്ണനോട് എന്ന പാട്ട്. അത് ഇവിടെ പാടാൻ പോകുന്നവർ ഒരു വാക്ക് പറയണം, പറയാനുണ്ട്. ഇവിടെ പാടുന്ന രണ്ടുപേരും ഈസിയുടെ മുറ്റത്ത് കളിച്ചു വളർന്ന ഒരു ബാലനും ഒരു ബാലികയുമാണ്. എൻ്റെ കണ്ണിൻ്റെ മുറ്റത്ത് വളർന്ന കുട്ടികളാണ്. ഇന്നവർ യുവതികളും യുവാക്കന്മാരൊക്കെ ഇടയിൽ അതിലാണ് വിടുന്നത്. അപ്പോൾ അമ്പലപ്പുഴയിൽ ഇവിടെ ഓൾറെഡി ഉണ്ടോ? അപ്പോൾ ഇദ്ദേഹം നമ്മുടെ വലിയ ഈസിയുടെ ഒരു പ്രഗത്ഭ ഗായകനും. ഇതാണ് ഗോപു. ഇദ്ദേഹത്തിൻ്റെ വലിയ പേരെന്താണെന്നറിയോ? ഗോപാലകൃഷ്ണൻ ദാമോദരൻ. കുറച്ച് നീളം കൂടിക്കൊണ്ട് നമ്മൾ ഗോപു എന്ന് വിളിക്കും. ഗൗരിയുടെ പറഞ്ഞ മാതിരി ഈസിയുടെ ഒരു മകളായിട്ട് തന്നെ വളർന്ന് വലുതായി അമ്മയായി നിൽക്കുന്നു അല്ലേ? അതുകൊണ്ട് ഗംഭീരമായൊരു കയ്യടി വിരുപ്പ് കൊടുക്കണം. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്ത് പരിഭവം മെല്ലയോതി വന്നുവോ? കൽവിടക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? ഉണ്ണിക്കണ്ണനോടു നീ എന്ത് പരിഭവം മെല്ലയോതി വന്നുവോ? സാക്ഷിയായി നിലത്താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. യമുനാ നദിയായി കുളിരലയിളകും നിലവിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്ത് പരിഭവം മെല്ലയോതി വന്നുവോ?
നല്ലോല കുടയിൽ ഞാൻ കൂട്ടു നിൽക്കാം വേളി പെണ്ണായി നീ വരുമ്പോൾ നല്ലോല കുടയിൽ ഞാൻ കൂട്ടു നിൽക്കാം തുളസീതളമായി തിരുമരലടികളിൽ വീണനമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ എന്ത് പരിഭവം മെല്ലെയോടി വന്നുവോ കൽവിളക്കുകൾ ആദ്യമിങ്ങി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ രാഗചന്ദനം നിന്നെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായി വന്നതാണു ഞാൻ Give them a very long applause, please. One more. അടുത്തതായത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗാനമാണ്, ഗായകരാണ്. ECL മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ ആടുകയോ പാടുകയോ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യുകയൊക്കെ വേണം. വെറുതെ മെമ്പർ ആവാൻ പറ്റില്ല. അപ്പോൾ ഒരു ECL പ്രസിഡൻ്റ് ആവണമെങ്കിലോ ഒരു ഗാനമെങ്കിലും പാടണമല്ലോ. അപ്പോൾ ആ ഗാനത്തിൽ ഒരു പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ഒരു നമ്മുടെ പാസ്റ്റ് പ്രസിഡന്റ് ആരാണെന്നറിയാമോ? RKN പിള്ള. അദ്ദേഹം ഇവിടെ ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം ചിരിയിലലിയുന്നു ജീവരാഗം എന്ന പാട്ടും ആയി ഇവിടെ എത്തുന്നു. കൂടെ പാടുന്നത് ബിന്ദു. എല്ലാവരും നമ്മുടെ പാസ്റ്റ് പ്രസിഡന്റിന് ഒരു നല്ല കയ്യടി കൊടുക്കൂ. ഓൾ ദി ബെസ്റ്റ്. ബിന്ദുവിനും ഒരു വലിയ കയ്യടി, കാരണം ഇദ്ദേഹത്തിന് കൂടെ നിന്ന് പാടുകയല്ലേ. ബിന്ദു, ഓൾ ദി ബെസ്റ്റ്. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻമിഴിയിലലിയുന്നൻ ജീവരാഗം ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻമിഴിയിലലിയുന്നൻ ജീവരാഗം നീലവാനിലലിയുന്നു ദാഹമേഘം നിൻമിഴിയിലലിയുന്നൻ ജീവമേഘം താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു കർണമോഹമോ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമ മധു പകർന്നു ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നെഞ്ചിരിയിലലിയുന്നൻ ജീവരാഗം
മണിക്കവിൾ മലരായി വിടർത്തിയെങ്കിൽ മാധവമോ നവഹേമന്തമോ നിൻ മണിക്കവിൾ മലരായി വിടർത്തിയെങ്കിൽ തങ്കച്ചിപ്പിയിൽ നിന്റെ തേനലർച്ചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവായി ഞാൻ ഉണർന്നുവെങ്കിൽ ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നെഞ്ചിരിയിലലിയും നിൻ ജീവരാഗം നീലവാനിലലിയുന്നു ദാഹമേഘം നിൻമിഴിയിലലിയും നിൻ ജീവമേഘം. അങ്ങനെ ചന്ദ്രകാന്തം അലിയിച്ചുകൊണ്ട് ഇവിടെ ബിന്ദു ബിനേഷ് വളരെ ഭംഗിയായി പാടിയിരിക്കുന്നു. ഒരു പ്രത്യേക കയ്യടി ആ വനിതയ്ക്ക് കൊടുക്കണം, നമ്മുടെ ഈസിയ വനിത. എന്തായാലും നമ്മുടെ ഗാന ഉത്സവത്തിൻ്റെ കൊട്ടിക്കലാശമാണ്. എങ്ങനെ നമ്മൾ ഓണത്തിൻ്റെ പാട്ട് ഗാനമേള കൊട്ടിക്കലാശം ചെയ്യേണ്ടത്? ഒരു വഞ്ചിപ്പാട്ടുമായി എല്ലാവരും ചേർന്ന് ഒരു വഞ്ചിപ്പാട്ട് പാടുന്നു. അവർ മാത്രമല്ല, രംഗത്തുള്ളവർ മാത്രമല്ല, ഇവിടെ സദസ്സിലുള്ള എല്ലാവരും ഒരുപോലെ തോണി തുഴഞ്ഞ് ഒരുപോലെ ആർപ്പ് വിളിച്ച് ചെറുപ്പക്കാരായവരും ചെറുപ്പമാണെന്ന് തോന്നുന്നവരും എഴുന്നേറ്റ് നിന്ന് ആർപ്പ് വിളിച്ച് നമ്മൾക്ക് ഈ ഓണം, തിരുവോണം, ഈസിയ ഓണം ആഘോഷിക്കാം. എല്ലാവരും നല്ല ഒരു ആർപ്പ് വിളിയും ഒരു കയ്യടിയും എല്ലാം ചേരട്ടെ. ആർപ്പോയ് റോ ഇറോ ഇറോ. എല്ലാവരുടെയും കൈയടി പ്രതീക്ഷിക്കുന്നുണ്ടോ? യെസ്, താങ്ക് യു. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാനദി തീരയ്ക്ക് ആർപ്പുവിളി പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാനദി തീരയ്ക്ക് ആർപ്പുവിളി കാഴ്ചച്ചുണ്ടനും ആനച്ചുണ്ടനും കാവാലുചുണ്ടനും പൗരിളി ആവാലിയ ദിവാഞ്ചിയും മുൻനിരയിൽ പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാനദി തീരയ്ക്ക് ആർപ്പുവിളി പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാനദി തീരയ്ക്ക് ആർപ്പുവിളി കാഴ്ചച്ചുണ്ടനും ആനാരിച്ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളി ആവാലിയ ദിവാഞ്ചിയും മുൻനിരയിൽ പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാനദി തീരയ്ക്ക് ആർപ്പുവിളി. തകതി തകതി തേ
തകതേരേ തകതിന്തേരേ ഒന്നാനാം ചുണ്ടനേലമരം പിടിക്കുന്ന പൊന്നിലും പൊന്നായ തമ്പുരാനേ. ഒന്നാനാം ചുണ്ടനേലമരം പിടിക്കുന്ന പൊന്നിലും പൊന്നായ തമ്പുരാനേ. ഉത്സവക്കാവിലും കരയോഗനാവിലും ഒന്നാമനായുള്ള തമ്പുരാനേ. നിന്നെ തേടി തുഴഞ്ഞു വരുന്നു നിന്റെ ചെറുമീതൻ ചുരുളൻ വള്ളം. എല്ലാം എല്ലാം അറിയുന്നതല്ലേ നമ്മെ ചൂഴും പളുങ്കുവെള്ളം. പായിപ്പാട്ടാറ്റിൽ വള്ളം കളി വള്ളം കളി പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. ആർപ്പുവിളി പായിപ്പാട്ടാറ്റിൽ വള്ളം കളി വള്ളം കളി പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. ആർപ്പുവിളി കാഴ്ച ചുണ്ടനും ആനാരി ചുണ്ടനും കാവാലും ചുണ്ടനും പോർവിളി. ആ വലിയ ദിവാഞ്ചിയും മുൻനിരയിൽ പായിപ്പാട്ടാറ്റിൽ വള്ളം കളി പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. ഓളത്തിൽ മുങ്ങാതെ മേളം മുരച്ചും കൊണ്ടോടുന്ന തോണിയിലെ തമ്പുരാനേ. ഓളത്തിൽ മുങ്ങാതെ മേളം മുരച്ചും കൊണ്ടോടുന്ന തോണിയിലെ തമ്പുരാനേ. ആട്ടക്കളത്തിലും കൂത്തമ്പലത്തിലും ആശാനായി വാഴുന്ന തമ്പുരാനേ. നീ പണ്ടേകിയ വെറ്റില തിന്നു നിന്റെ ചെറുമീതൻ ചുരുളൻ വള്ളം. എല്ലാം എല്ലാം അറിയുന്നതല്ലേ എന്നും മോളും പളുങ്കുവെള്ളം. പായിപ്പാട്ടാറ്റിൽ വള്ളം കളി വള്ളം കളി പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. ആർപ്പുവിളി പായിപ്പാട്ടാറ്റിൽ വള്ളം കളി വള്ളം കളി പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. ആർപ്പുവിളി കാഴ്ച ചുണ്ടനും ആനാരി ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളി. ആ വലിയ ദിവാഞ്ചിയും നിരയിൽ പായിപ്പാട്ടാറ്റിൽ വള്ളം കളി വള്ളം കളി പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. ആർപ്പുവിളി പായിപ്പാട്ടാറ്റിൽ വള്ളം കളി വള്ളം കളി പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. നമ്മുടെ സ്വന്തം കലാകാരന്മാർക്ക് ഒരു വലിയൊരു കയ്യടി. അതുപോലെ തന്നെ ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്യുകയും ഇവിടെ ഓർഗനൈസ് ചെയ്യുകയും ചെയ്ത സുനിലിനൊരു പ്രത്യേകിച്ച് ECIയുടെ OCCയുടെ പേരിൽ ഹൃദയംഗമായി നന്ദി അറിയിക്കുന്നു.